ഇസ്ലാമിന്റെ നിയമം. അതാണ് തിയറി. അങ്ങനെ വന്നിരിക്കുന്ന അങ്ങനെ പഠിപ്പിച്ച പടച്ചതമ്പുരാൻ എന്തു ചെയ്തു? എല്ലാ മതവിഭാഗങ്ങളോടും കൃത്യമായ നിലപാട് സ്വീകരിക്കാൻ പഠിപ്പിച്ചു. അവരുള്ള ബന്ധവും ബാധ്യതയും പഠിപ്പിച്ചു. ഓരോ വിഷയങ്ങളും നമുക്കറിയാം. ഇത്രമാത്രം ലിബറലായി പഠിപ്പിച്ചിരിക്കുന്ന മതത്തിന്റെ പേരിലാണ് ഈ കഴിഞ്ഞ വേനലിൽ ലവ് ജിഹാദ് പോലെയുള്ള ആരോപണം ഉന്നയിച്ചത്. അതും അതിന് കൂടെ നമ്മൾ ആലോചിക്കേണ്ടതാ. ലവ് ജിഹാദ് പവിത്രമായ ഒരു മാർഗത്തിൽ ഒരു ലക്ഷ്യത്തിലേക്ക് ഒട്ടും പവിത്രമല്ലാത്ത മറ്റൊരു മാർഗം സ്വീകരിക്കണം, അത് സ്വീകരിക്കുന്നവരാണ് മുസ്ലിങ്ങൾ എന്ന് പറയുന്ന നേരത്തെ ആളുകൾ എത്തിയെന്താ? കാരണങ്ങൾ എവിടെയൊക്കെയാണ് ഉള്ളതെന്ന് കണ്ടെത്തണം. പക്ഷെ എന്താണുള്ളത്? ഈ വൃത്തികേടിന് മതവും ജാതിയും ഒന്നും വിഷയമല്ല, അതിന് കണ്ണും മൂക്കൊന്നുമില്ല, അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉള്ളതാ. അതിന് ആ തരത്തിലേക്ക് കാണേണ്ടതുള്ളൂ. ഹിന്ദു മുസ്ലിമിനെയും മുസ്ലിം ഹിന്ദുവിനെയും ക്രൈസ്തവനെയും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സ്വാഭാവികമായ വിഷയം, അത് എല്ലായിടത്തുമുണ്ട്. എന്നാൽ അതൊരു മതത്തിന്റെ പേരിൽ അടിച്ചേൽപ്പിക്കുന്ന മുമ്പ് ആലോചിക്കേണ്ട വേറെ ചില വിഷയങ്ങളുണ്ട്. അതെന്താ? നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടനാ ശില്പിയായിരിക്കുന്ന BR അംബേദ്കർ, അദ്ദേഹത്തിന്റെ കൂടെ ഏതാണ്ട് 5 ലക്ഷത്തോളം ആളുകളാണ് ഹിന്ദുമതം വിട്ടേച്ച് ബുദ്ധമതം സ്വീകരിച്ചത്. ഏത് ലവ് ജിഹാദിന്റെ പേരിലായിരുന്നു അത്? ഹിന്ദുമതം ഒഴിവാക്കിയിട്ട് മറ്റൊരു മതം അവർ സ്വീകരിച്ചതാ, ലക്ഷക്കണക്കിന് ആളുകൾ ഒരുമിച്ച്. എന്തേ കാരണം? ഹൈന്ദവ സമൂഹത്തിലെ ജാതീയത അതൊരു വലിയ വിഷയമാണ്. ഒരു ജാതി വിട്ട് മറ്റൊരു ജാതിയിലേക്ക് കയറാൻ, കറുത്ത ജാതിയിൽ നിന്ന് വെളുത്ത ജാതിയിലേക്ക് കയറാൻ, താഴ്ന്ന ജാതിയിൽ നിന്ന് ഉയർന്ന ജാതിയിലേക്ക് കൺവെർട്ട് ചെയ്യാൻ ഒരു മാർഗമില്ല. എന്നാൽ ആ മതം വിട്ട് മറ്റൊരു മതം സ്വീകരിക്കാൻ അതിലേറെ എളുപ്പമാണ്. അതുകൊണ്ട് തങ്ങളുടെ അസ്തിത്വം അംഗീകരിക്കപ്പെടുവാൻ അവർ ആ മതം ഉപേക്ഷിച്ചു. അങ്ങനെയുള്ള അവസ്ഥകൾ ധാരാളമായി കാണാൻ കഴിയും. മറ്റൊരു വശം എന്താ? ഹൈന്ദവ സമൂഹത്തിലെ വൈവാഹികവുമായി ബന്ധപ്പെട്ട വിഷയം ജാതക പൊരുത്തം. അതൊരു വലിയ പ്രശ്നമാണ്. വിദ്യാഭ്യാസമുണ്ട്, സ്വഭാവമുണ്ട്, സൗന്ദര്യമുണ്ട്, സർക്കാർ ജോലിയുണ്ട്, സമ്പത്തുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ പെൺകുട്ടിക്ക് ജാതകമൊത്തിരിക്കുന്ന വരനെ കിട്ടുന്നില്ല. ഈ പെൺകുട്ടിയുടെ മുമ്പിൽ 2-3 മാർഗങ്ങളുണ്ട്. ഒന്ന്, തന്റെ വിചാരങ്ങളെ അടക്കി ഒതുക്കി നിർത്തി കെട്ടിയിട്ട് അവൾക്ക് അങ്ങനെ ജീവിതകാലം മുഴുവനും കഴിഞ്ഞുകൂടാം, അതൊരു മാർഗമാണ്. മറ്റൊന്ന്, അവയൊക്കെ അഴിച്ചുവിട്ട് തോന്നിയ പോലെ ആരെയും സ്വീകരിച്ച് അവൾക്ക് ജീവിക്കാം, അതും ഒരു മാർഗമാണ്. എന്നാൽ ഇതിന് രണ്ടിനും തയ്യാറല്ലാത്തൊരു പെൺകുട്ടി, അവൾ വിചാരിച്ചു, ഞാൻ അധർമ്മത്തിൽ കഴിഞ്ഞുകൂടാൻ തയ്യാറല്ല, എന്നാൽ എൻ്റെ വിചാരങ്ങളെ അടിച്ചമർത്തുവാനും തയ്യാറല്ല. മാന്യമായ ഒരു കുടുംബജീവിതം എനിക്ക് വേണം, അതിന് എൻ്റെ മതം ഉപേക്ഷിച്ചുകൊണ്ടാണെങ്കിൽ ആവട്ടെ എന്ന് കരുതി മറ്റൊരു മതം സ്വീകരിച്ചാൽ അവളെ കുറ്റപ്പെടുത്താൻ കഴിയോ? സ്വീകരിച്ച മതത്തെ കുറ്റപ്പെടുത്താൻ കഴിയോ? അതാണ് വസ്തുത. ഞാൻ സൂചിപ്പിച്ചത്, ഒരു മനുഷ്യനെ പോലും അയാൾ ഈ മതം സ്വീകരിക്കണമെന്ന ആഗ്രഹത്താൽ എവിടെയും പിടിച്ചു കെട്ടിയിടരുതെന്ന് പഠിപ്പിച്ചിരിക്കുന്ന മതത്തിന്റെ പേരിലാണ് ലവ് ജിഹാദ് പോലെയുള്ള ആരോപണങ്ങൾ കടന്നു വന്നത് എന്ന് പറയാനാണ്. ഇരിക്കട്ടെ, അതേ പടച്ചതമ്പുരാൻ എന്ത് ചെയ്തു? മറ്റു മതസ്ഥരോട് പാലിക്കേണ്ട മര്യാദ പഠിപ്പിച്ചു, പ്രവാചകന്റെ ജീവിതത്തിലൂടെ കാണിച്ചു കൊടുത്തു. മക്ക വിട്ട് പ്രവാചകർ മദീനയിലേക്ക് യാത്ര തിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് മക്കയിൽ നിന്ന് പോകുന്നത്? മക്കയിലുള്ള മറ്റു മതവിശ്വാസികൾ പ്രവാചകരെ അവിടെ ജീവിക്കുവാനും ഇസ്ലാമിക പ്രബോധനം നിർവഹിക്കുവാനും അനുവദിച്ചില്ല. അതിനുള്ള സ്വാതന്ത്ര്യം പൂർണ്ണമായി നിഷേധിച്ചു. ഈ സന്ദർഭത്തിലാണ് മക്ക വിട്ടുപോകുന്നത്. പക്ഷേ അപ്പോഴും മദീനയിലേക്ക് ഒരു വഴികാട്ടിയെ സ്വീകരിക്കുന്നത് മുസ്ലിം അല്ലാത്തൊരു ചെറുപ്പക്കാരനെയാണ്. മക്കയിൽ നിന്ന് തന്നെയുള്ള മുസ്ലിം അല്ലാത്തൊരു ചെറുപ്പക്കാരനെ. എന്താ അവിടുത്തെ മെസ്സേജ്? ഒരു ജനവിഭാഗം മുഴുവനും മതത്തിന്റെ പേരിൽ നമ്മോട് ശത്രുത കാണിച്ചാലും, നമ്മെ നശിപ്പിക്കുവാൻ വേണ്ടി എല്ലാ ഒരുക്കങ്ങളും ഒരുങ്ങിയാലും, അവരിൽ നിന്ന് നമ്മോട് ശത്രുതയില്ലാത്ത ഒരുത്തനെ കിട്ടുമെങ്കിൽ, ഒരു മനുഷ്യനെ കിട്ടുമെങ്കിൽ ആ ബന്ധം സുദൃഢമായി നിലനിർത്തണം. ആ വർഗത്തിൽപ്പെട്ടതാണല്ലോ എന്ന് പറഞ്ഞിട്ട് അയാളെ ഉപദ്രവിക്കാൻ പാടില്ല, അയാളോട് ശത്രുത കാണിക്കാൻ പാടില്ല. 2, ആ പ്രവാചകർ മദീനയിൽ വന്ന് ഖൈബർ എന്ന് മടങ്ങുമ്പോൾ ഒരു ജൂത സ്ത്രീ പ്രവാചകരെ സൽക്കരിച്ചു. സൽക്കാരം വഞ്ചനയായിരുന്നു. വിഷം പുരട്ടിയിരിക്കുന്ന ആഹാരമാണ് കൊടുക്കുന്നത്. അത് കഴിച്ചിരിക്കുന്ന കൂടെയുള്ള സുഹാബി ബിശ്ർ റളിയല്ലാഹു അൻഹു അവിടെ തന്നെ മരണപ്പെട്ടു വീണു. പ്രവാചക തിരുമേനി വഹയുള്ളത് കൊണ്ട് വായിലുള്ള ഭക്ഷണം തുപ്പിക്കളഞ്ഞു, വിഷം കയറി. എന്നാൽ ഇങ്ങനെ ഒരു കൊടിയ വഞ്ചന ഉണ്ടായിട്ടും റസൂലുള്ളാഹി ഒരിക്കലും പറഞ്ഞില്ല, ഇനി മുതലെങ്കിലും നിങ്ങൾ ജൂതന്മാരുടെ പാർട്ടിയിൽ പങ്കെടുക്കരുത്, അവരുടെ അത്താഴം കഴിക്കരുത്, അവരുടെ നോമ്പുതുറയിൽ പങ്കെടുക്കരുത്, അവരുടെ ഭക്ഷണം കഴിക്കരുത് എന്ന് പഠിപ്പിച്ചില്ല. എന്തുകൊണ്ട്? അത് ഒരു ജൂത സ്ത്രീയുടെ മാത്രം കാര്യമാണ്, ഒരു സ്ത്രീയുടെ മാത്രം കാര്യമാണ്. അവളുടെ മതം ജൂതമതമാവട്ടെ ഏത് മതമാവട്ടെ, അത് മൊത്തം ഒരു മതവിഭാഗത്തെ ആക്ഷേപിക്കുവാൻ കാരണമാവരുത്. അതാ പ്രവാചകൻ പഠിപ്പിച്ചത്. തീർന്നില്ല. അവസാനത്തെ നാളിൽ അന്ത്യശ്വാസം വലിക്കുന്ന മുമ്പ് ഒരുപക്ഷെ അവസാന അത്താഴം പ്രവാചകർ കഴിക്കുന്നത് തന്റെ പടയെങ്കി അയൽവാസി ആ ജൂതന്റെ കയ്യിൽ പണയം വെച്ച് കിട്ടിയിരിക്കുന്ന ഗോതമ്പ് മാവ് കൊണ്ടാണ്.
പടയെങ്കി പണയം വെക്കാത്ത പ്രവാചകരുടെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കുവാൻ മാത്രം 10,000-കണക്കിന് സ്വഹാബികൾ നോക്കി നിൽക്കുമ്പോഴാണ് പ്രവാചക തിരുമേനി തന്റെ പടയെങ്കി ജൂതനായ അയൽവാസിയുടെ കയ്യിൽ പണയം വെച്ചത്. എന്താണ് പ്രവാചകൻ നൽകിയിരിക്കുന്ന മെസ്സേജ്? നമുക്കൊരു ഏതൊരു മതവിഭാഗത്തോടും വിയോജിക്കാം, ആദർശത്തിന്റെ പേരിൽ, ആചാരങ്ങളുടെ പേരിൽ, അനുഷ്ഠാനങ്ങളുടെ പേരിൽ, സംസ്കാരങ്ങളുടെ പേരിൽ. പക്ഷേ അതൊന്നും മാനുഷികമായ ബന്ധങ്ങൾക്ക് വിഘാതം സൃഷ്ടിക്കരുത്. മാനുഷികമായ ബന്ധങ്ങൾ അതിന്റെ പേരിൽ മുറിക്കരുത്. ഞാൻ തുറന്നു പറയട്ടെ, നമ്മുടെ നാട്ടിലെ ചില ചെറുപ്പക്കാർ നമ്മോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നു, നിങ്ങൾ അരി വാങ്ങേണ്ടത് മുസ്ലിമിന്റെ ഷോപ്പിൽ നിന്ന് തന്നെ ആയിരിക്കണം, നിങ്ങൾ തുണി വാങ്ങേണ്ടത് മുസൽമാന്റെ ഷോപ്പിൽ നിന്ന് തന്നെ ആയിരിക്കണം, നിങ്ങൾ മത്സ്യവും മാംസവും പച്ചക്കറികളും വാങ്ങേണ്ടത് മുസൽമാന്റെ ഷോപ്പിൽ നിന്ന് തന്നെ ആയിരിക്കണം. നിങ്ങൾക്ക് വീട് വെക്കുവാനും ബിൽഡിംഗ് ഉണ്ടാക്കുവാനും ജോലിക്കാരെ സ്വീകരിക്കുമ്പോൾ കൽപ്പണിക്കാരും മരപ്പണിക്കാരും സിമന്റ് പണിക്കാരും മാർബിൾ പണിക്കാരും പെയിന്റിംഗ് പണിക്കാരും ഒക്കെ ഉണ്ടല്ലോ, അവരൊക്കെ വിളിക്കുന്നത് മുസ്ലിം കാണി എന്ന് ഉറപ്പുവരുത്തിയായിരിക്കണം. ഈ ചിന്താഗതി ഇസ്ലാമിന്റെ ചിന്താഗതിയല്ല. ഇസ്ലാമിന് ഇതുമായി ഒരു ബന്ധവുമില്ല. ഇസ്ലാം അങ്ങനെ സംസ്കാരം പഠിപ്പിച്ചിട്ടില്ല. നമുക്ക് ഏത് മതവിഭാഗത്തോടും ആദർശത്തിന്റെ ആചാരങ്ങളുടെ പേരിൽ വിയോജിക്കാം. പക്ഷേ മാനുഷികമായ ബന്ധങ്ങൾ, പരസ്പര സഹകരണങ്ങൾ കാത്തു സൂക്ഷിച്ച് മുന്നോട്ട് പോകാനാണ് ഇസ്ലാം മതം പഠിപ്പിച്ചത്. അതെന്തുകൊണ്ട്? ഇസ്ലാമിന്റെ നിയമം അതാണ്. തീർന്നില്ല. മഹാനായ പ്രവാചകൻ ഖലീലുള്ള ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം നിർവഹിച്ചിരിക്കുന്ന സുദീർഘമായ പ്രാർത്ഥനകൾ ഖുർആനിൽ ഒരു ചങ്ങലക്കണ്ണി പോലെ കൊടുക്കുന്നുണ്ട്. ഇബ്രാഹിം ചില പ്രാർത്ഥനകൾ പതിറ്റാണ്ടുകൾ കൊണ്ട് സ്വീകരിച്ചു, ചില പ്രാർത്ഥനകൾ മണിക്കൂറുകൾ കൊണ്ട് സ്വീകരിച്ചു, ചില പ്രാർത്ഥനകൾ സ്വീകരിച്ചില്ല, ചില പ്രാർത്ഥനകൾ പടച്ചവൻ തിരുത്തി. അതിൽ തിരുത്തിയ പ്രാർത്ഥന ഞാൻ പറയട്ടെ. وَإِذْ قَالَ إِبْرَاهِيمُ رَبِّ اجْعَلْ هَذَا بَلَدًا آمِنًا وَارْزُقْ أَهْلَهُ مِنَ الثَّمَرَاتِ مَنْ آمَنَ مِنْهُمْ بِاللَّهِ وَالْيَوْمِ الْآخِرِ. അല്ലാഹുവേ, ഈ മക്ക രാജ്യത്തെ നീ നിർഭയ രാജ്യമാക്കി മാറ്റണമേ. അതാ പ്രാർത്ഥന. അല്ലാഹു സ്വീകരിച്ചു. ഈ മക്ക രാജ്യത്തെ നിർഭയത്വമുള്ള രാജ്യമാക്കി മാറ്റണമേ എന്ന പ്രാർത്ഥന സ്വീകരിച്ചു. അടുത്ത വാചകം എന്താ? വർസുഖ് അഹ്ലഹു മിനസ് സമറാത്തി മൻ ആമന മിൻഹും ബില്ലാഹി വൽ യൗമിൽ ആഖിർ. ഈ മണ്ണിലുള്ള മക്ക എന്ന പുണ്യ നഗരത്തിലുള്ള മുസ്ലിങ്ങളായ മുഅ്മിനുകളായ ആളുകൾക്ക് നീ സർവ്വവിധ ഐശ്വര്യങ്ങളും ചൊരിഞ്ഞു കൊടുക്കണമേ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. അല്ലാഹു പറഞ്ഞെന്താ? ഖാല വമൻ കഫർ ഫഉമത്തിഉഹു ഖലീലൻ സുമ്മ അൽതറുഹു ഇലാ അദാബിന്നാർ വബിഅസൽ മസീർ. അല്ലയോ ഇബ്രാഹിം, താങ്കൾ സത്യവിശ്വാസികൾക്ക് വേണ്ടി, മുസ്ലിങ്ങൾക്ക് വേണ്ടി എന്തെല്ലാം ഐശ്വര്യങ്ങളും അനുഗ്രഹങ്ങളും ആണോ ചോദിച്ചത്, അവയെല്ലാം ദൈവത്തിന്റെ പടച്ചവന്റെ അസ്തിത്വത്തെ നിഷേധിക്കുന്ന, ചോദ്യം ചെയ്യുന്ന സത്യനിഷേധികൾക്കും ഞാൻ നൽകും. മുസ്ലിങ്ങൾക്ക് മാത്രമായല്ല, മുസ്ലിങ്ങളല്ലാത്തവർക്ക്, കാഫിറുകൾക്ക്, മുശ്രിക്കുകൾക്ക്, സത്യനിഷേധികൾക്ക്, മതവിരോധികൾക്ക് ഞാനത് നൽകും. അല്ലാഹ് നൽകിയല്ലോ. ഈ ഭൂമിയിൽ സകല സത്യനിഷേധികളും ജീവിക്കുന്നത് അള്ളാഹു കൊടുത്ത ജീവിതം തന്നെയാണ്. അള്ളാഹു കൊടുത്ത ആയുസ്സാണ്, അള്ളാഹു കൊടുത്ത അനുഭവങ്ങളാണ്, അള്ളാഹു കൊടുത്ത അനുഗ്രഹങ്ങളാണ്. അപ്പോ സമ്പത്ത്, ആരോഗ്യം, സൗകര്യങ്ങൾ, വിഭവങ്ങൾ ഒന്നും നൽകുന്നതിൽ മനുഷ്യന്റെ മതവും ജാതിയും വർഗവും വർണ്ണവും പടച്ചതമ്പുരാൻ പരിഗണിച്ചിട്ടേയില്ല. ഓരോ അനുഗ്രഹങ്ങളും അങ്ങനെയാണ്. അതിലൊരു അനുഗ്രഹം കൂടി പറഞ്ഞ് ഞാൻ ഈ വിഷയം അവസാനിപ്പിക്കാം. മനുഷ്യർക്ക് 10,000-ൽ ഒരാൾക്ക് അല്ലെങ്കിൽ 1000-ൽ ഒരാൾക്ക് കിട്ടുന്ന ഒരു അനുഗ്രഹമാണ് അല്ലെങ്കിൽ പരീക്ഷണമാണ് അധികാരം. മനുഷ്യനെ എന്നും മത്തു പിടിപ്പിച്ച വിഷയമാണത്. അതിനുവേണ്ടിയാണ് പലരും മതത്തെ പോലും ദുരുപയോഗം ചെയ്തത്. എന്നാൽ അധികാരത്തെക്കുറിച്ച് ഖുർആൻ പറഞ്ഞ എന്താ? ഖുലില്ലാഹുമ്മ മാലിക്കൽ മുൽക്ക് തുഅത്തിൽ മുൽക മൻ തശാ വതൻസിഉൽ മുൽക മിമ്മൻ തശാ വതുഇസ്സു മൻ തശാ വതുദില്ലു മൻ തശാ ബിയദിക്കൽ ഖൈർ. ആധിപത്യങ്ങളുടെ അധിപനായ അല്ലാഹുവേ, അധികാരങ്ങളുടെ അധികാരിയായ അല്ലാഹുവേ, നീ ഉദ്ദേശിക്കുന്നവർക്ക് നീ അധികാരം കൊടുക്കുന്നു, ആധിപത്യം കൊടുക്കുന്നു. നീ ഉദ്ദേശിച്ചവരിൽ നിന്ന് അത് നീ എടുത്തു മാറ്റുന്നു. അള്ളാഹുവിന്റെ ഉദ്ദേശം മതജാതി ഭേദങ്ങൾക്ക് ഒരിക്കലും പരിഗണനായിട്ടില്ല. ആലോചിച്ച് നോക്കുങ്ങൾ. ഇബ്രാഹിം നബി ഖലീലുള്ളയാണ്, ഭരണമാർക്ക നമ്രൂദിന് അക്രമിയായ. മൂസാ നബി അള്ളാഹുവിന്റെ പ്രിയപ്പെട്ട പ്രവാചകരാണ്, ഭരണമാർക്ക ഞാൻ തന്നെയാകുന്നു നിങ്ങളുടെ അത്യുന്നതനായിരിക്കുന്ന റബ്ബ് എന്ന് സ്വയം പ്രഖ്യാപിക്കുന്ന അഹങ്കാരിയായ, ധിക്കാരിയായ, അക്രമിയായ ഫറോവയുടെ കയ്യിലാ അള്ളാഹു ഭരണം കൊടുത്തത്. എന്തതിനർത്ഥം? മതവും ജാതിയും വർഗവും നോക്കിയല്ല പടച്ചതമ്പുരാൻ രാജ്യത്തിന്റെ ഭരണം ഏൽപ്പിച്ചു കൊടുക്കുന്നത്. തീർന്നില്ല. ഇതേ ഫിർഔനിൽ നിന്ന് ആ ഭരണം നഷ്ടപ്പെട്ടല്ലോ. ഫിർഔനും സൈന്യവും വെള്ളത്തിൽ മുങ്ങി മരിച്ചു. ഫറോവയുടെ കൊട്ടാരം ശൂന്യമാണ്, അവന്റെ രാജപീഠം ശൂന്യമാണ്. ഇസ്ലാമിന്റെ കൺസെപ്റ്റ് അനുസരിച്ച് ഒരു ഭരണത്തിന്റെ ചങ്കോൽ ഉപയോഗിച്ച് ഒരു നാട്ടിലെ മനുഷ്യന്മാരിൽ വിശ്വാസവും ആദർശവും സംസ്കാരവും നീതിബോധവും വളർത്താമെന്ന വല്ല ധാരണയും ഇസ്ലാം പഠിപ്പിച്ചിരുന്നുവെങ്കിൽ
മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ ശൂന്യമായ കൊട്ടാരത്തിലേക്ക് നടന്നെടുക്കുമായിരുന്നു, ആ രാജപീഠത്തിലേക്ക് നടന്നെടുക്കുമായിരുന്നു. പക്ഷേ മൂസാ നബി അങ്ങോട്ട് നടന്നില്ല, അള്ളാഹു അങ്ങോട്ട് നടത്തിയില്ല. എന്തേ കാരണം? ഇസ്ലാമിന്റെ കൺസെപ്റ്റ് അനുസരിച്ച് ഭരണം അത്ര സുപ്രധാനമായൊരു സംഗതിയൊന്നുമല്ല. ലഭിച്ചാൽ പാലിക്കേണ്ട മര്യാദ മതം പഠിപ്പിച്ചു, പക്ഷേ അതാകുന്നു മതത്തിന്റെ അടിസ്ഥാന ലക്ഷ്യം എന്നൊരിക്കലും മതം പറഞ്ഞില്ല. ആയിരുന്നുവെങ്കിൽ തീർച്ചയായും ശൂന്യമായ ആ കൊട്ടാരത്തിലേക്കാണ് മൂസാ നബി നടക്കുക. പക്ഷെ അദ്ദേഹം തനിക്ക് ലഭിച്ചിരിക്കുന്ന വിരലെണ്ണാവുന്ന വിശ്വാസികളെ സംസ്കാര സമ്പന്നരാക്കി മാറ്റുവാൻ മറുകരയിലേക്കാണ് സഞ്ചരിച്ചത്. നമുക്ക് എന്താ മനസ്സിലായിരുന്നു? ഇസ്ലാമിൽ എല്ലാം ഉണ്ട്, ഇസ്ലാം എല്ലാ കാര്യങ്ങളെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ ഇസ്ലാം പ്രാധാന്യം കൊടുക്കേണ്ട കാര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തു, പ്രാധാന്യം കൊടുക്കേണ്ടതില്ലാത്ത കാര്യങ്ങൾക്ക് കൊടുത്തില്ല. അത് നമുക്ക് തിരിച്ചറിയാൻ പറ്റണം. നമ്മുടെ പ്രശ്നം എന്താ? മുസ്ലിം സമൂഹത്തിൽ അടക്കാലത്ത് വന്നിരിക്കുന്ന മറ്റൊരു പ്രശ്നം എന്തായിരുന്നു? മുസ്ലിം എന്നല്ല, എല്ലാ സമൂഹത്തിലെയും അടിസ്ഥാനപരമായി കടന്നു വന്നിരിക്കുന്ന പല പ്രശ്നങ്ങളുടെയും ബേസ് എന്താ? അധികാരം. അധികാര ലബ്ധിക്ക് വേണ്ടി മതത്തെയും വിശ്വാസത്തെയും വേദഗ്രന്ഥങ്ങളെയും ഉപയോഗപ്പെടുത്തി ഹൈന്ദവ സമൂഹത്തിൽ വന്നിരിക്കുന്ന മതരാഷ്ട്രവാദമാണ് പിന്നീട് തീവ്രവാദമായി മാറിയത്. മുസ്ലിം സമൂഹത്തിൽ വന്നിരിക്കുന്ന മതരാഷ്ട്രവാദമാണ് പിന്നീട് മുസ്ലിം തീവ്രവാദമായി മാറിയത്. ആർക്കും കൈകഴുകാൻ കഴിയില്ല. ഇവിടെ നമ്മുടെ പ്രശ്നം ഏതെങ്കിലും ഒരു വിഭാഗത്തോടുള്ള പ്രശ്നമല്ല, മറിച്ച് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന അടിസ്ഥാനപരമായ വാക്യത്തെയാണ് ഇങ്ങനെയുള്ള അധികാര മോഹത്തിന് വേണ്ടി ദുരുപയോഗം ചെയ്തത് എന്നാണ്. നമ്മൾ ആലോചിച്ച് നോക്കൂ, ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തോട് ചില ആളുകൾ മുഖം തിരിഞ്ഞത് ഇസ്ലാമിന്റെ പേരില, ലാ ഇലാഹ ഇല്ലല്ലയുടെ പേരില. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തോട് മുഖം തിരിച്ചതിനാ അതിനെ വിമർശിച്ചത് ലാ ഇലാഹ ഇല്ലല്ലയുടെ പേരില. അത് നമ്മുടെ പ്രശ്നം. വെറുതെ മാറിന്നാൽ നമുക്ക് വേറെ കണ്ടാൽ മതി. മാത്രമല്ല, ഇന്ത്യൻ ജനാധിപത്യ മതേതര ദേശീയ വ്യവസ്ഥകൾ ഇസ്ലാമുമായി യോജിക്കുന്ന ഒരു പോയിന്റുമില്ലെന്ന് പറഞ്ഞതും ഇസ്ലാമിന്റെ പേരില. അവിടെയുള്ള ഭരണകൂടങ്ങളോട് സഹകരിക്കുന്നത്, ജനാധിപത്യ പ്രക്രിയയിൽ വോട്ടിങ്ങിൽ പങ്കെടുക്കുന്നത്, വോട്ട് ചെയ്യുന്നത്, മത്സരിക്കുന്നവരെ സഹായിക്കുന്നത്, മതവിരുദ്ധവും പടച്ചവന്റെ പരമാധികാരത്തിൽ പങ്കുചേർക്കുന്നതുമാണ് എന്ന് പറയുന്നത് ഇസ്ലാമിന്റെ പേരില. ഇന്ത്യ രാജ്യത്ത് ലഭിക്കുന്ന ജോലി വലിച്ചെറിയണമെന്നും അവിടുത്തെ സർക്കാർ കലാലയങ്ങളെ തള്ളിക്കളയണമെന്നും ആവശ്യപ്പെട്ടത് ഇസ്ലാമിന്റെ പേരില. ദീനും ദുനിയാവും ഒന്നാണോ രണ്ടാണോ ചർച്ചയുടെ പേരിൽ പള്ളിയിൽ ഇമാമ് നിൽക്കുന്നവൻ തന്നെയാണ് പാർലമെന്റിന്റെ പ്രസിഡന്റ് ആവേണ്ടത് എന്ന് പറഞ്ഞതും ഇസ്ലാമിന്റെ പേരില. റബ്ബ്, ദീന്, ഇലാഹ്, ഇബാദത്ത്, ജിഹാദ് തുടങ്ങിയിരിക്കുന്ന പദപ്രയോഗങ്ങളെ മുഴുവനും ദുരുപയോഗം ചെയ്തത് ഇസ്ലാമിന്റെ അടിസ്ഥാന ലക്ഷ്യം ഭരണം സ്ഥാപിക്കലാകുന്നു എന്ന് പറയാനായിരുന്നു. എന്നാൽ അതായിരുന്നു ഇസ്ലാമിന്റെ ലക്ഷ്യമെങ്കിൽ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ശൂന്യമായ കൊട്ടാരത്തിലേക്കാണ് നടക്കുക. പക്ഷെ നടന്നില്ല. ലോകത്ത് കടന്നു വന്ന പ്രവാചകന്മാരെ പരിശോധിക്കുക. 25 പ്രവാചകന്മാരെ ഖുർആൻ എണ്ണി പറഞ്ഞല്ലോ. ആ എണ്ണി പറഞ്ഞവരിൽ എത്ര പേരുടെ കയ്യിൽ രാജ്യത്തിന്റെ ഭരണം കൊടുത്തു? ഏകദൈവ ആരാധനയിലേക്ക് മനുഷ്യരെ ക്ഷണിക്കാത്ത ഒരൊറ്റ പ്രവാചകനും കടന്നു പോയിട്ടില്ല. എന്നാൽ അതിന്റെ പേരിൽ ഒരു ഭരണം സ്ഥാപിച്ച് കടന്നുപോയവർ എത്ര പേരുണ്ട്? ഇതിന്റെ അർത്ഥം ഇസ്ലാമിൽ ഭരണമില്ല എന്നല്ല, ഉണ്ട്. എന്തിന്? ഒരു മനുഷ്യന് മതം എന്താണ് എന്ന് പൂർണ്ണമായി മനസ്സിലാക്കുന്നിടത്ത് ആവശ്യമായ നിയമങ്ങളൊക്കെ പഠിക്കേണ്ടതുണ്ട്. ഉദാഹരണം പറയാം. വിവാഹം കഴിക്കുന്ന മനുഷ്യൻ വൈവാഹിക രംഗത്ത് പാലിക്കേണ്ട മര്യാദകൾ എന്താണ് എന്ന് മതം പറയണം. അത് പറഞ്ഞെങ്കിലേ മതം പൂർണ്ണമാവുള്ളൂ. അത് പാലിച്ചെങ്കിലേ അവന്റെ മതവും പൂർണ്ണമാവുകയുള്ളൂ. എന്നാൽ അങ്ങനെ ദമ്പതികളായി ജീവിക്കുന്ന ആളുകൾ, അവർക്ക് കുട്ടികളുണ്ടായാൽ മാതാപിതാക്കൾ പാലിക്കേണ്ട മര്യാദ മതം പഠിപ്പിച്ചിട്ടുണ്ട്, അതവൻ പാലിക്കണം. അപ്പോഴേ അവന്റെ മതം പൂർണ്ണമാവുകയുള്ളൂ. എന്നാൽ ദമ്പതികളായി ജീവിക്കുന്ന ആളുകൾക്ക് കുട്ടികൾ ഉണ്ടായില്ല. ഇസ്ലാമിലാണെങ്കിൽ മാതാപിതാക്കൾ പാലിക്കേണ്ട മര്യാദ കൃത്യമായി പഠിപ്പിച്ചിട്ടുണ്ട്. മാതാപിതാക്കളായിട്ടില്ലാത്ത ഈ ദമ്പതികൾ ആ മര്യാദകൾ പാലിച്ചില്ല എന്ന പേരിൽ